ഹായ്, ഞാൻ ഡോക്ടർ ധന്യ കൃഷ്ണൻ, കൺസൾട്ടൻറ്റ് പെരഡോണ്ടിസ്റ്റ്. വെൽക്കം ടു സ്മൈൽ മാറ്റേഴ്സ്. ഇപ്പോൾ മിക്കവർക്കും കണ്ടുവരാറുള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ വായ വലുതായിട്ട് തുറക്കുമ്പോൾ ഒരു സൗണ്ട്, ക്ലിക്കിംഗ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ക്ലിനിക്കിൽ വരുമ്പോൾ പല്ലെടുക്കാനായിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോഴൊക്കെ അവർ പറയും ഒത്തിരി വലിച്ച് തുറക്കാനൊരു വേദനയുണ്ടെന്ന്, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിലും യോൺ ചെയ്യുമ്പോഴാണെങ്കിലും ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത് എന്തൊക്കെ കൊണ്ടാണ്, അതിൻ്റെ റീസൺസ് എന്താണെന്ന് നമുക്ക് വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. മെയിൻലി നമുക്ക് ഇതുപോലെ ഒരു ക്ലിക്കിംഗ് സൗണ്ട് കേൾക്കുന്നത് ഇവിടുത്തെ ജോയിൻറ്റ്, അതായത് TMJ ജോയിൻറ്റിന് എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു ഡിസോർഡർ വരുമ്പോഴാണ് അങ്ങനെ ഒരു സൗണ്ട് കേൾക്കുന്നത്. കൂടെ അങ്ങനെയുള്ളവർക്ക് പെയിൻ കാണാം, ഭക്ഷണം കഴിക്കുമ്പോഴും ചൂ ചെയ്യുമ്പോഴും ഒക്കെ ഒരു ഡിഫിക്കൽറ്റി, ബുദ്ധിമുട്ട് കാണാം, പെയിൻ കാണാം. അതുപോലെ നല്ലതായിട്ട് ക്ലെൻജ് ചെയ്യുമ്പോൾ പല്ല് തമ്മിൽ നല്ലവണ്ണം മുറുക്കി അടയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. രാത്രിയൊക്കെ ഉറങ്ങുമ്പോൾ പല്ല് കടിക്കുന്ന സ്വഭാവമുള്ള ചിലരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ അവിടെ നല്ലൊരു പെയിന് വരുന്നതാണ്. അപ്പം ഇങ്ങനത്തെ മോസ്റ്റ്ലി ഒരു TMJക്ക് എന്തെങ്കിലും ഡിസോർഡർ ഉള്ളവർക്ക് ഇതുപോലെ പെയിൻ വരുന്ന സാധ്യതയുണ്ട്. രണ്ടാമതായിട്ട് അടുത്തിടെ എന്തെങ്കിലും ട്രോമ, അതായത് മുഖത്ത് എന്തെങ്കിലും ഇടി കിട്ടുകയോ ആക്സിഡൻ്റൊക്കെ വരുമ്പോൾ താൽക്കാലികമായി അതൊന്ന് ഹീലാവുന്നത് വരെ ചെറുതായിട്ട് അവിടെ ഒരു പെയിനും വാ തുറക്കാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ട് കാണും. പക്ഷെ നോർമലി അത് ഹീലായി കഴിയുമ്പോൾ അതെല്ലാം ക്രമേണ മാറുന്നതാണ്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് വരുമ്പോൾ എന്തെങ്കിലും അസുഖം, ചെവിയിലോ അതുപോലെ ടൂത്തിൻ്റെ അവിടെ ആ ഒരു സൈനസൈറ്റിസും അതുപോലത്തെ ഇയർ ഇൻഫെക്ഷൻസും ഒക്കെ വരുമ്പോൾ അവിടെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും പല്ല് തുറക്കാനും അടയ്ക്കാനും ബുദ്ധിമുട്ട് വരാം. ഇവിടെ ഒരു ഭാരം പോലെ വരാം, ഓപ്പൺ ചെയ്യുമ്പോൾ സൗണ്ട് കേൾക്കാം. അപ്പോൾ ഇൻഫെക്ഷൻസ് വരുമ്പോഴും ഇതേപോലെ വരാം. ചിലർക്ക് ആർത്രൈറ്റിസിൻ്റെ അസുഖമുള്ളവർക്ക് അങ്ങനെ വരാം. എന്തെങ്കിലും ട്യൂമറോ എന്തെങ്കിലും ഗ്രോത്ത് ആ ഗ്ലാൻഡിൻ്റെ അവിടെയോ അല്ലെങ്കിൽ മൗത്തിലോ എന്തെങ്കിലും ഗ്രോത്ത് ഒക്കെ വരുമ്പോഴും ഇതുപോലെ TMJക്ക് കംപ്ലൈൻറ്റ് വരാം. അപ്പം ഗ്രോത്ത് വരുമ്പോഴും എന്താണ്, വാ തുറക്കാനും അടയ്ക്കാനും ഒക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അത് ക്രമേണ കൂടിക്കൂടി വരും. അപ്പോൾ നമ്മളത് ഇങ്ങനത്തെ സമയത്ത് നമുക്ക് ശ്രദ്ധിക്കണം. വേറെ എന്തെങ്കിലും ക്യാൻസറസ് ആയിട്ടുള്ള ഗ്രോത്ത് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ക്രമേണ അത് വാ തുറക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഏർലി സ്റ്റേജിൽ തന്നെ ഡയഗ്നോസ് ചെയ്യണം. അപ്പോൾ ചെറുതായിട്ടുള്ള നമുക്ക് ഈ ക്ലിക്കിംഗ് സൗണ്ട് എന്തെങ്കിലും ഇതുപോലെ ചെറിയ റീസൺസ് കൊണ്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ നോർമലി അത് പരിഹരിക്കുമ്പം തന്നെ, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പം തന്നെ അതൊരു 2 വീക്സോ അല്ലെങ്കിൽ 3 വീക്സോ കഴിയുമ്പോൾ മാറുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ ഡോക്ടറിനെ കാണുമ്പോൾ ഡോക്ടർ മിക്കവാറും നിങ്ങൾക്ക് ഒരു വേദന മാറാനുള്ളൊരു മരുന്നും അതുപോലെ അവിടെ ഓയിൻമെൻറ്റോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് നമ്മളൊന്ന് ഒരു നല്ലവണ്ണം മസാജ് ചെയ്ത് ഒന്ന് ഹീറ്റൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നോർമലി അത് കുറയുന്നതാണ്. അതുപോലെ ഈ ഒരു സമയത്ത് പെയിൻ ഉണ്ടെങ്കിൽ നമ്മളൊരു സോഫ്റ്റ് ഡയറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. വലിയ കട്ടിയുള്ള ആഹാരങ്ങളൊന്നും ആ ഒരു സൈഡ് വെച്ച് ചവയ്ക്കാതിരിക്കുന്നതുമാണ് നല്ലത്. കൂടാതെ തന്നെ പല്ലുകൾക്ക് നിരതെറ്റിയിരിക്കുന്ന പല്ലാണെന്നുണ്ടെങ്കിൽ, ഒത്തിരി നിരതെറ്റിയിരിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡ് വെച്ചൊക്കെ കടിക്കുന്നു, ചവയ്ക്കുന്നു, അതുപോലെ ചവയ്ക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചെറുതായിട്ടൊരു പെയിൻ കാണാം. ക്രമേണ നമ്മൾക്ക് ഒരുപാട് പ്രാവശ്യം അങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പെയിൻ തോന്നാം. അങ്ങനെയാണെങ്കിൽ അതൊക്കെ കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ സാധാരണ ഈ പെയിൻ മാറുന്നതാണ്. അപ്പോൾ എന്നിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫർദർ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കേണ്ടതായിട്ട് വരും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡിസ്ക്രിപ്ഷൻസ് നെക്സ്റ്റ് വീഡിയോസിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും സ്മൈൽ മാറ്റേഴ്സിലൂടെ കാണാം.